മരിപ്പം വന്നേക്കണ അലിഗേറ്റർ കാരൻ്റെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാട്ടാ. ഇവനിപ്പോൾ 2 മാസം കറക്റ്റ് തികഞ്ഞേക്കണ്. ആകിനെ ആലിഗയൊക്കെ പിടിച്ച് ബോറായി കിടക്കണോണ്ടാ ടോർച്ച് അടിച്ച് കാണിച്ചു തന്നെ, അല്ലാണ്ട് കാണൂല അലിഗേറ്റർ കാരനെ. ഇപ്പോൾ വെള്ളം ക്ലീൻ ചെയ്ത് ആകിനെ തൂത്ത് വൃത്തിയാക്കിയിട്ട് ഇവൻ്റെ വലിപ്പം പിന്നെ കൊടുക്കുന്ന ഫുഡൊക്കെ നമുക്ക് നോക്കണ്ടേ. അതിന് വേണ്ടി ആദ്യം തന്നെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോസൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടാ. വെള്ളം പറ്റിക്കാൻ വേണ്ടി നമ്മൾ ഓസിയിൽ വെള്ളം കയറ്റി. എല്ലാവർക്കും അറിയാം ട്രിക്ക്. ഒരു ഫിസിക്സാണ് സംഭവം. അങ്ങനെ വെള്ളം എടുക്കുക, ഇങ്ങനെ മുക്കുക, എന്നിട്ട് ഇത് ഇവിടെ മുക്കി പിടിക്കുക, എന്നിട്ട് അവിടെ ആദ്യം വിട്ടിട്ട് അവിടെ വിടാം വെള്ളത്തീത്ത ടാപ്പ്. അപ്പം ഇങ്ങനെ നല്ല സ്പീഡിൽ വെള്ളം ഫോഴ്സിൽ പോകുന്നുണ്ടാ. നമ്മളെ ടാങ്കിത്ത് വെള്ളം വലിഞ്ഞുകൊണ്ട് കണ്ടാ. എൻ്റെ വലിപ്പൊക്കെ നോക്കണ്ടേ നിങ്ങൾക്ക്. എടാ വിജയ്, എനിക്ക് എത്ര ഇഞ്ച് ഉണ്ടെന്നുണ്ടോ തോന്നുന്നു നമ്മളെ അലിഗേറ്റർ? ഗസ്സേടാ വെറ്റണാണ്ടപ്പോൾ അവൻ പൊന്തി വന്ന് നിൽക്കണ്. സംഭവം എന്തിട്ടെന്ന് വേണ്ടി അറിയാൻ വേണ്ടി കണ്ടോ. നമ്മളെ ടാങ്കിത്ത് ഏതാണ്ട് കുറേയൊക്കെ വെള്ളം വെച്ച്. ഇപ്പോൾ വെള്ളം പയ്യനെ വെച്ചതുകൊണ്ട് തന്നെ 2ാമത്തെ പൈപ്പ് എടുത്തേക്കാണ് കേട്ടോ വെള്ളം വെച്ചിക്കാൻ വേണ്ടി. അതിലും കഴിഞ്ഞ പ്രാവശ്യം കണ്ടാവിട്ട് തന്നെ വെള്ളം എടുത്തിട്ട് അതിന് സംഭവം വേഗം വെച്ചാൻ വേണ്ടി കുറച്ച് വെറ്റിയിട്ടുള്ളൂ. 1 ഇഞ്ച് 2 ഇഞ്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ വെള്ളം അത് വർക്കൗട്ടായില്ല ഗൈസ്. കാലത്ത് എനിച്ചപ്പോൾ അനിയനാണ് വിളിച്ചുണ്ടാകുന്നത്. ഞങ്ങൾക്ക് നല്ല ഉറക്കമായിരുന്നു. അലിഗേറ്റർ കാരൻ്റെ ടാങ്ക് വൃത്തിയാക്കാന്ന് ഒച്ചയും വെള്ളം എടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് നമ്മളിപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് വൃത്തിയാക്കുള്ളായിരുന്നു. കാലത്ത് തന്നെ തിരി വെയിലൊക്കെ അടിക്കണുണ്ടോ, അതുകൊണ്ട് കാണില്ല അവനെ വിരിയാക്കി. ഓസിൻ്റെ വലിപ്പം മാറ്റി നല്ല വലിയ ഓസ് വെച്ചിട്ടാ വെള്ളം അങ്ങോട്ട് ചടാന്ന് വെറ്റി പോയി കണ്ട. അവറിയിലാണ് വെള്ളം അടിച്ച് കളയും. നല്ലോണം വെള്ളം ഇറങ്ങി കഴിച്ച് കഴിഞ്ഞാൽ ഒരാൾ ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ട് മീനെ പിടിക്കേണ്ടി വരും. ഒന്നില്ലേ ഞാൻ ഇറങ്ങേണ്ടി വരും, ഒന്നില്ലേ അനിയനെ ഇറങ്ങേണ്ടി വരും. അലിഗേറ്ററുകാർക്ക് ഇറങ്ങി കിടക്കേണ്ട അടിയിൽ കൂടെ ഫുൾ പവറില്ലാണ്ട ഗൈസ് വെള്ളം അടിച്ച് കളയും. വെള്ളം ഏകദേശം ഫുള്ളായിട്ട് വെറ്റിച്ചിട്ടാ. അടിയടക്ക് ഇപ്പം തെളിഞ്ഞ് കാണാം. അലിഗേറ്ററിൻ്റെ കൂട്ടായിട്ടിട്ടൊരു പാലാത്തനും കൂടി 2 കൂടി ഇട്ടിരുന്ന തിന്ന്. അലിഗേറ്റർ നല്ലൊരു കൊണ്ടിട്ടാ. വീഡിയോയിൽ കാണുന്ന കൂട്ടല്ല, നല്ലൊരു കൊണ്ടാവിന്. നീ പുറത്തെടുത്തിട്ട് അളന്ന് നോക്കണം. നമ്മൾ പിന്നെ വാങ്ങിച്ചപ്പോൾ തൊട്ട് കൊടുത്തിട്ടുള്ള ജീവനുള്ള ഫിഷുകളില് തോട്ടിന്നും ഇവിടെ നിന്ന് കിട്ടുന്ന അറപ്പിന്നൊക്കെ അതൊക്കെ നമ്മൾ കൊടുത്ത് വളർത്തിയേക്കണ്. അതുകൊണ്ട് തന്നെ ഇവന് യാതൊരു വിധ കുഴപ്പമില്ല. കണ്ടോ അതിൻ്റെ മേത്ത് കയറിയ കളറൊക്കെ അതേ രീതി പ്രിന്റ് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ചത്ത മീനൊക്കെ കൊടുക്കുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂണിയൊക്കെ നിറഞ്ഞ് ടാങ്ക് ചീത്താൻ ചാൻസ് ഉണ്ട്. ജീവനുള്ള മീനെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇത്തിരി വളർച്ചയും കൂടുതൽ കിട്ടും. 2 കൂടി കിടന്ന് ടാങ്ക് ഇളക്കി മറിക്കാണ്ട് പോസ് എടുത്തിട്ടുണ്ട്. ഇറങ്ങി കൈ കൊണ്ട് പിടിക്കണം. ഒന്നില്ലെങ്കിൽ ആ പരിപാടി ഞാനിരിക്കും, അല്ലെങ്കിൽ അനിയൻ ചെയ്യേണ്ടി വരും. ഇറങ്ങി വലുതാണ് കടിക്കുമെന്ന് ചെറിയൊരു പേടിയുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട് ഇട്ടാ അനിയനെ കൊണ്ട് ഇറക്കിപ്പിക്കുള്ളേ. കണ്ട ഗൈസ്, ഞാൻ അനിയനെ കൊണ്ട് തന്നെ ഇറക്കിപ്പിച്ച് ആകെ പേടിച്ച എന്തോ കൂട്ടായി നിൽക്കണിപ്പാ. എന്ത് കാട്ടണമെന്നോ ഒരു ഇതില്ല. കണ്ട ടാങ്ക് ആകെ അലങ്കോലായി കിടക്കാട്ടാ. 2 വലിയ മീനല്ലേ കിടക്കണം. എങ്ങനെ കണ്ട് കുറെ പണിപ്പ് എടുത്ത് ആ ചെക്കനാ പൊക്കിയെടുത്ത് തുണി പൊതിഞ്ഞാണ് നമ്മ പൊക്കിയെടുത്താണ്ടോ. നല്ല വലിപ്പുണ്ടിട്ടാ. ഇനി ഒരാളെയും കൂടി ഉണ്ട് പിടിക്കാൻ. കടിക്കുമെന്ന് ചെറിയ പേടിയുണ്ട്. പക്ഷേ അവനൊരു പ്രശ്നമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമില്ലാണ്ട് കയറി കിട്ടി. ഇനി മറ്റോനെ കൈ കൊണ്ട് ഇങ്ങനെ വെറുതെ ഒന്ന് പിടിച്ചെടുക്കാന്നുള്ളൂ. മറ്റോ ഇത്തിരി കുഞ്ഞാ. മറ്റോനെ പിടിച്ചുണ്ടെന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി പാലാത്തന, ഒരു കുഴപ്പം പറ്റാത്ത. സ്ട്രൈക്കൊക്കെ എടുക്കുന്നതിൻ്റെ വീഡിയോ അത് കിട്ടിട്ടൊന്നുമില്ല. ഇട്ടിട്ടേ ഇല്ല. അത്യാവശ്യം വലുതാവാ. പിടിച്ച് കാണിച്ചു കൊടുത്താടാ പാലാത്തന ഒന്ന് പിടിക്കും. അലിഗേറ്ററിനെ പിടിക്കാനായിട്ട് ഇഷ്ടം. പേടിച്ച് കൈയൊന്ന് ജസ്റ്റ് അങ്ങോട്ട് അവൻ്റെ പല്ലുമ്മ കൊണ്ടപ്പോൾ തന്നെ ചെറുതായിട്ട് കീറിയിട്ടുണ്ട്. എന്നാലും അത്ര കീറിയില്ല കേട്ടോ. ഇപ്പം 3 പേരെ കടിച്ച് കൈ പൊളിച്ചിട്ടുള്ളതാണ്. ഒരാളെ കൈ ഇങ്ങനെ മാംസം ഇങ്ങനെ അറ്റുക്കായിരുന്നു. കുഴപ്പമില്ല. നമ്മളിപ്പോൾ അവനെ ടാപ്പ് എടുത്ത് അളന്ന് നോക്കാൻ പോട്ടെ. അതിന് ടാപ്പൊക്കെ കൊണ്ടുവന്ന് അളക്കാൻ തുടങ്ങിയിട്ട് എത്ര ഇഞ്ച് ഉണ്ടടാ? 15 ഇഞ്ച് ഇട്ട് ഗൈസ്. കണ്ടോ മെരിയാക്കി വെക്കണം. ചെറിയ പേടിൻ്റെ പല്ലുള്ളതുകൊണ്ട് തന്നെ അതല്ല ഹൈലൈറ്റ്. പിന്നെ വാങ്ങിച്ചിട്ട് അതിന് 2 മാസം ആയിട്ടുള്ളൂ. എന്നിട്ട് കണ്ട വലിപ്പം കണ്ട
15 ഇഞ്ച് 30 സെന്റിമീറ്റർ ആണ് കേട്ടോ ഗൈസ്. 39 സെന്റിമീറ്റർ ഇഞ്ചസ് നമുക്ക് നോക്കാം. വാലിൻ്റെ അടച്ചിട്ട് ഇവിടെ 15 ഇഞ്ച് കറക്റ്റ്. അവൻ്റെ പിന്നെ അളക്കണ്ടല്ല കുഞ്ഞി. 2 ദിവസം കഴിഞ്ഞ് അവനെ തിന്നു പാവം. ഹലോ മച്ചാ അകം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം അനിയൻ്റെ ഈ ഫോൺ കൊടുത്ത് വീട് എടുക്കാൻ വേണ്ടി വാഴിയിൽ കൊണ്ടാട്ട കഴുകണം. സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചിട്ടില്ല. പായല് പിടിച്ച് കിടക്കാണ് കണ്ട ഇനിയിപ്പൊ തൽക്കാലം നമുക്ക് ഇത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് കാണാം. നമ്മളെ വൃത്തിയാക്കല് പരിപാടി ഏകദേശം കഴിയാനായി. ഇനി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കലക്കി കളയണം. ഹലോ മച്ചന്മാരെ, നമ്മ ടാങ്ക് മുഴുവൻ ക്ലീൻ ആക്കിയിട്ടാ വയ്യാണ്ടായി. ന്യൂസ് പിടിച്ച് വെള്ളം നിറയ്ക്കണം. ഫോണും ഒക്കെ ആക്കി കാണിച്ചാണ് വെള്ളം നിറച്ചോണ്ടിരിക്കണം. അലിഗേറ്റർ ഇവിടെ കിടന്നിട്ട് തൊട്ടെടുത്തേക്കാണ് പാവം. വെള്ളം മാറ്റിയതിൻ്റെ എന്നിട്ട് ഉറൻ തിന്നാൻ വേണ്ടി എന്തോ നാതാലയം കൊണ്ട് വെച്ച് ഇരിക്കണം. വെള്ളം നിറഞ്ഞ് കുറച്ച് നേരം പിടിക്കും. ഈ വെള്ളം നിറഞ്ഞിട്ട് വേണം ഇനി ആദ്യത്തെ അതിൻ്റെ അത്ര തന്നെ വെള്ളം നിറക്കണം. അതാണ് ടാസ്ക്. കുറച്ച് നേരം പിടിക്കും. ഒരു 3-4 ഇഞ്ച് എന്നിട്ട് കാണാം കേട്ടോ. നിങ്ങളെ വീഡിയോയിലൊന്നും പരിചയപ്പെടുത്തിയിട്ടില്ലല്ലേ. ഒരു വലിയ വീട്ടിനാണ് വേണ്ടി നമ്മളെ കയ്യിൽ കണ്ടോ. പിന്നെ കിടക്കണ കുഞ്ഞു ബിരിയാണികൾ മുഴുവനും ചേറുമീനും ഇതൊക്കെ ഉണ്ടാ. നമുക്ക് വാഹക്കുഞ്ഞിന് കിട്ടും 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടി വാഹനം വെച്ചിട്ട് അവൻ്റെ അപ്ഡേറ്റ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ഗിവ് വെയിറ്റ് വീഡിയോ റെട്ടേനെ തരും. അതിനുവേണ്ടി അടുത്ത വീഡിയോയിലാണ് മിക്കാറും അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ 2 ദിവസം പിടിക്കും. ഈ വീഡിയോ എടുക്കൽ വേഗം അവസാനിപ്പിച്ചിട്ടാണ് നമുക്ക് ചെന്ന് വിയറ്റ്നാമിലേക്ക് തിരിച്ചു കൊടുക്കുക. 85 കിടക്കുന്നുണ്ട്. പാടുതാക്കുളത്തിൽ അട്ടച്ചെങ്ങ അവന്മാരാ സെക്കൻഡ് വീഡിയോ പാർട്ട് 2 വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരെയായിട്ടുണ്ട്. 2 ആഴ്ച കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇനി 1 ആഴ്ചയും കൂടി എൻ്റെ ടൈം അവന്മാർ ഇത്തിരിയൊക്കെ വലുതായിട്ട് വെക്കണം. നല്ല രസമാണ്. ടീച്ചൊക്കെ എടുക്കണമാണോ ഒരുമിച്ച് വന്നിട്ട് അവന്മാരെ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടോ. വണ്ടി കിട്ടിയൊന്ന് ഡൗട്ടായി ഗൈസ്. ഇവന്മാർ കിടന്ന് ചാടുണ്ട്. ചാടി ഒന്നും പറ്റാണ്ടിരുന്ന ആദ്യമായിരുന്നു. വേഗം ടാങ്ക് വെള്ളം നിറച്ചിട്ട് അങ്ങോട്ട് മാറ്റണം. ടാങ്കി വെള്ളം നിറഞ്ഞിട്ട് അത്യാവശ്യം ഇനി അലിഗേറ്ററിനെ പിടിച്ച് അങ്ങോട്ട് വരണം. അടുത്ത പരിപാടി നമ്മളെ വെള്ളം നിറക്കലൊക്കെ നിർത്തിയിട്ട് ആദ്യം നമ്മൾ വെള്ളം നിറച്ചതിൻ്റെ അത്ര തന്നെ വെള്ളമായി. ഇനി പാലാത്തനി നമ്മൾ അലിഗേറ്റർ മോൺസ്റ്റർ അലിഗേറ്റർ എന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും മനസ്സിലാവും. അവനെയും കൂടി ഇവിടെ പിടിച്ചിടണം. അനിയനെ കൊണ്ടാട്ടൊക്കെ മൊത്തം പിടിപ്പിക്കണം. നല്ല ധൈര്യം. ഫസ്റ്റ് തന്നെ നമ്മളാ കുഞ്ഞി മോൺസ്റ്ററിനെ ഇറക്കി വിടാൻ കേട്ടോ. ചൂണ്ടയ്ക്ക് പിടിച്ചിട്ടാണ് അവൻ്റെ ചുണ്ടും ചെറിയൊരു പാടുണ്ടോ. അവൻ ഹാപ്പി ആയി. അവൻ്റെ ടാങ്ക് ഇത്ര ക്ലീൻ ആയത്. ആദ്യം കണ്ട ടാങ്ക് ഇപ്പോഴത്തെ ടാങ്ക് വെട്ടിത്തിളങ്ങല്ലേ ടാങ്ക്. കഷ്ടപ്പെട്ടാട്ട് ക്ലീൻ ചെയ്ത. അലിഗേറ്ററിനെ മാത്രം തുണിയിട്ടാണ്ട് പിടിക്കുന്നത്. ഇത്തിരി പണിയാണ്. അവന്മാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വേറെ ഒരു പീനെ കൂട്ടല്ല. നിലത്തൊക്കെ വീണെങ്കിൽ നല്ല ഡാമേജ് ആവും. പിന്നെ പുറത്തെന്തോ എന്നൊക്കെ പറയണ്ടായിരുന്നു. കൈ കൊണ്ടപ്പം മുറിയും പല്ലും പൊക്കെ കൊണ്ടേ. അതാണ് ഇത്രയും പണിപ്പെട്ട് ഇവനെ പിടിക്കണം. തുണിയുമ്പോൾ കടിച്ച് കൈസവൻ കൈമ്പ് കടിയിട്ടാണെ മൂഞ്ചിയാനെ. കത്തിരി എടുത്ത് മുറിക്കടാ. കത്തിരി എടുത്തുണ്ടായില്ലേ അവൻ സ്വന്തമായിട്ട് വിട്ട്. അല്ലെങ്കിൽ കത്തിരി എടുത്ത് മുറിക്കേണ്ടി വന്നതിനെ തുണി. അങ്ങനെ പയ്യനെ പിടിക്കണം. വലിയ മീനുകളെ പിടിക്കും. പയ്യനെ തുണി കൂട്ടി പിടിക്കണം. അല്ലെങ്കിൽ അവൻ്റെ അവന്മാരെ നടുവിനൊക്കെ എന്തെങ്കിലും പറ്റും. രാലക്കണ നേരം അങ്ങോട്ട് പിടിച്ചിടാം. ഇതാകുമ്പോൾ ഇത്തിരി വിലയുടെ മീനല്ലേ. അതിൻ്റെതായ കുറച്ച് ഇതൊക്കെ കൊടുക്കണ്ടേ. അവൻ അവസാനം അവനെ പിടിച്ച് പൊക്കി പിടിക്കറ വേഗം പിടിച്ച് പൊക്കി വേഗം ടീക്ക് തുണിയിട്. ഇറക്കിയപ്പോൾ ഒരു സമാധാനം കിട്ടിയ കണ്ടോ. അവന് ഹാപ്പിയായി. കൈ കൊണ്ടു